പ്രണയകബർ. രചന വി.ടി. ജയദേവൻ. ആലാപനം ശിവദാസ് പൊയിൽക്കാവ്. കൊച്ചു സഹറയേയൊത്തുപള്ളിയിൽ പ്രേമിക്കാത്തവരാരുമില്ലൊറ്റ പൂമ്പാറ്റയാണവൾ. ബാക്കിയേവരും കരിവണ്ടുകൾ, പ്രാണികൾ. പ്രാണിക്കൂട്ടത്തിലേറ്റം ദുർബലൻ ആലിക്കോയയും. വിട്ടുമാറാത്ത പ്രേമബാധയാണന്നു തന്നെയങ്ങേറ്റവും പിന്നിൽ നിന്നവൻ. കണ്ണു തെറ്റാതെ നോക്കുമമ്പിളിപ്പൂവിനെ, ചേറിലെ ചെറുനെയ്തലാമ്പലപ്പൂവു നോക്കുന്ന മാതിരി. സൊഹറ തീണ്ടാരി ഗൗരവം പകർന്നുൾവലിഞ്ഞപ്പോഴാലിയും ഓടിച്ചാടിക്കളികൾ വിട്ടൊഴിഞ്ഞൊത്തയാളുപോൽ മൂകനായി. സൊഹറ തോറ്റ പരീക്ഷകൾക്കൊക്കെ ആലിയും തോറ്റു. തുല്യനായി മാറുവാനവനത്രയെങ്കിലും സാധ്യമായതു ഭാഗ്യമായി. കൊച്ചു സൊഹറയെ ദൂരനാട്ടിലെ കൊച്ചു രാജാവു നിക്കാഹു ചെയ്തപ്പോൾ പിന്നെ എന്തു നോക്കുവാൻ? ആലിയും ചെന്നാ വീട്ടിൻ്റെ നോക്കുദൂരത്തിലുള്ള പള്ളിയിൽ ബാങ്കു പാടുന്നൊരുത്തനായി. പിന്നെ പിന്നെയാ മാളികപ്പുരക്കാര്യക്കാരിലൊരാളുമായി. സൊഹറയേറെ തടിച്ചു, പേറുകൾ കൊത്തകം വെന്ത ജീവിതം. ഉമ്മയും ഉമ്മയെന്ന കിന്നാരമൊക്കെയമ്പേ മടുത്ത പോൽ. മൂകയായിച്ച മൂക്കിനറ്റത്തിരുന്നതാട്ടാൻ മടിച്ചിയായി. കണ്ണടച്ചു മദം വെടിഞ്ഞു കിടന്നു മയ്യത്തുപായയിൽ. പള്ളിയിൽ പലർ കേൾക്കെ ഖത്തീബു ജീവിതസ്തുതി പാഠകം ചൊൽകെ ചത്തുകിടപ്പിലും ചില സങ്കടം തേട്ടി വന്ന പോൽ. ചോന്നിരുന്ന കവിൾത്തടം കരിപാളിയ കലം പോലെയായി. മേട്ടിലെ ചുട്ട വെയിലായമ്മ മണ്ണടർക്കുള്ളിലായതും നേരെയാലി തൊട്ടപ്പുറത്തുള്ള പട്ടണത്തിലെ തോഴനെ എന്തിനും പോന്നൊരുത്തനായി വടിവാളുപോലുഗ്രജീവിതം കെട്ടിയാടി പുലർന്നൊരുത്തനെ ചെന്നു കണ്ടു രഹസ്യമായി. തന്നെയാ കാലിൽ വെച്ചൊരാൾ കേൾക്കിൽ ഞെട്ടുമൊരർത്ഥനം വച്ചു മുട്ടിലിരുന്നു. മറ്റുപായങ്ങളില്ലാതെ ചത്തപോൽ. വെട്ടുകുത്തു കൊലവിളിക്കാരനാമൊരുത്തനാണെങ്കിലും ചെയ്തിട്ടില്ല ഞാൻ എൻ്റെ ആയുസ്സിലിത്തരമൊരു മാറ്റിത്തം. വേണമോ തോഴയെന്നു ശങ്കിച്ചു നിൽക്കെ ശാഠ്യം കരഞ്ഞവൻ. എങ്കിലീ കൂലിക്കാശു കൊണ്ടുപോയി ദാനപ്പെട്ടിയിൽ കൊട്ടുക. അന്തിചാഞ്ഞു ഞാനെത്തും മേട്ടിലേക്കങ്ങു നീ കാത്തു നിൽക്കുക. വാവുവിട്ട നാൾ വാനിലമ്പിളിത്താമരപ്പൂ വിരിഞ്ഞതും എത്തി മേട്ടിലിരുവർ. എന്തിനും പോന്നവൻ മണ്ണു നീക്കുന്നു. ആലിക്കോയ ഖബറിറങ്ങി തൻ പ്രേമിയെ പുണർന്നാഴുന്നു.
മേലേ നിന്നു കൈക്കോട്ടു മൺകൊത്തിയാ രഹസ്യം മറയ്ക്കുമ്പോൾ പള്ളിയേറിയ അദൃശ്യനാമൊരാൾ പ്രേമമാണൊറ്റ ദൈവമെന്നുച്ചത്തിൽ ലോകകാലങ്ങൾ കേൾക്കേ പ്രാർത്ഥന പാട്ടുപാടുന്നു.